Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പെരട്ടാണ്. നല്ല കുരുമുളക് ഇട്ട് വരട്ടിയെടുക്കുന്ന ചിക്കൻ പെരട്ട്. അപ്പോൾ ഈ സ്പൈസി ചിക്കൻ പെരട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നല്ല കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. അതിനായി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ വിനെഗർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ നമുക്ക് റെസ്റ്റിന് വെക്കണം. അതിനുശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചിക്കൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടി ചിക്കൻ പൊരിച്ചെടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൂടി പൊരിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ ചിക്കൻ പൊരിച്ച അതേ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അല്പം എണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അത്ര എണ്ണ ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. 8 പച്ചമുളകാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് 2 വലിയ സവാള നൈസാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നാലേ സവാള മുഴുവനായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. അതൊരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊരിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. സോയാ സോസ് ചേർക്കുന്ന ഒരു ചെറിയ ക്ലിപ്പ് എൻ്റെ മിസ്സായിപ്പോയി, ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങൾ 1.5 ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 8 ചെറിയ ഉള്ളി, ചുവന്നുള്ളി എന്നൊക്കെ പറയില്ലേ, അത് നമുക്ക് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1/2 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മളെ മസാലയും ടൊമാറ്റോ കെച്ചപ്പും സോയ സോസൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ആ വെള്ളം അങ്ങ് വറ്റുന്നവരെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ സ്പെഷ്യൽ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവർ കരഞ്ഞ് കണ്ണീരാക്കും.
അഥവാ നിങ്ങൾക്ക് എരിവ് വളരെ കുറവ് മതിയെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുക. ചിക്കൻ്റെ വേറൊരു കിടിലൻ റെസിപ്പി എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ചിക്കൻ കുഞ്ഞച്ചെന്നാണ് പേര്. അതും ഇതുപോലെ നല്ല സ്പൈസി ഐറ്റമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, അപ്പോൾ കാണാത്തവർ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി ബെല്ലൈക്കൻ്റെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.